നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കളം മുറുക്കിയതോടെ പാലക്കാട് ഒരു ചുവട് മുന്നിലെത്തിയിരിക്കുകയാണ് ഇടതുമുന്നണി. കോൺഗ്രസ് നേതാക്കളുടെ BJP ബാന്ധവം മറനീക്കി പുറത്തു വന്നതും മുന്നണിയിലെ പടലപ്പിണക്കവുമാണ് UDFനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. അതിനുമപ്പുറം പാലക്കാട് ജില്ലയിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ചരിത്രവും UDFന് അത്ര നല്ല സൂചനയല്ല നൽകുന്നത്. നിയമസഭയിലേക്ക് 2ഉം ലോക്സഭയിലേക്ക് 1 തവണയും ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിലെല്ലാം നേട്ടം കൊയ്തത് ഇടതുമുന്നണിയായിരുന്നു. 1961 ജില്ലയിലെ ആദ്യ ഉപതെരഞ്ഞെടുപ്പ്. പറളി നിയമസഭാ മണ്ഡലമുണ്ടായിരുന്ന സമയത്തായിരുന്നു അത്. മണ്ഡലത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രനായി ജയിച്ച ഡോക്ടർ AR മേനോൻ അന്തരിച്ചതിനെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സംസ്ഥാനത്തെ ആദ്യ ആരോഗ്യമന്ത്രിയായിരുന്നു AR മേനോൻ. ആ ഉപതെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ AV വാസു പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ AS ദിവാകരനെ പരാജയപ്പെടുത്തി വെന്നിക്കൊടി പാറിച്ചു. മലമ്പുഴ മണ്ഡലത്തിൽ 1969 CPMലെ P കുഞ്ഞിരാമൻ MLA മരിച്ചതിനെ തുടർന്നുണ്ടായ രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പ്. CPM ട്രേഡ് യൂണിയൻ നേതാവ് V കൃഷ്ണദാസും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് KA ചന്ദ്രനും തമ്മിലായിരുന്നു മത്സരം. V കൃഷ്ണദാസിനായിരുന്നു വിജയം. ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലത്തിൽ 1993 MP ആയിരുന്ന KR നാരായണൻ ഉപരാഷ്ട്രപതിയായതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. CPMനായിരുന്നു അവിടെയും വിജയം. ഇതിനിടെ പാലക്കാട് കോൺഗ്രസിൽ വീണ്ടും കൊഴിഞ്ഞുപോക്ക്. ജില്ലയിലെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ VR മോഹൻദാസാണ് കോൺഗ്രസ് ക്യാമ്പ് വിട്ടത്. കരുണാകര വിഭാഗത്തിലെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു. നേതാക്കളെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നതിനിടയിൽ അൻവറിൻ്റെ പിന്തുണ സതീശന് പുതിയ പാരയായിരിക്കുകയാണ്. അതുമാത്രമല്ല, VD സതീശനെതിരെ സരിനും AK ഷാനിബും ഉന്നയിച്ച ആരോപണങ്ങൾ പരിശോധിക്കുമെന്നാണ് ദീപാദാസ് മുൻഷി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിലുള്ള അവിശ്വാസമാണ് ഇത് വ്യക്തമാക്കുന്നത്. സതീശൻ്റെ നിലപാടല്ല കോൺഗ്രസ് ദേശീയ നേതാക്കൾക്ക് ഇക്കാര്യത്തിലുള്ളതെന്ന് വ്യക്തമാക്കപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലത്തെക്കാളും സ്വന്തം സ്ഥാനം തെറിക്കാതിരിക്കാനുള്ള പോരാട്ടത്തിലാണ് സതീശൻ ഇപ്പോൾ. തന്നെ അവസാനിപ്പിച്ച സതീശനോടുള്ള യുദ്ധം മുരളി ശക്തമാക്കുന്നതോടെ പുതിയ അംഗത്തിൻ്റെ വായ്ത്താരി കോൺഗ്രസിൽ ഉയർന്നു കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് പോരിനെ ചൂട് പിടിപ്പിക്കുക അതിൻ്റെ അലയടികളാവും.